എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാല് രണ്ടുപേരും എക്സൈറ്റ്മെന്റും ഉണ്ട് ടെൻഷനും ഉണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു കൊളാബ്. അമ്മ വെച്ചിട്ട് പറയാനാണെങ്കിൽ ഷീ ഈസ് വെരി സച്ച് എ ഗുഡ് നേച്ചർ. എല്ലാവരായിട്ടും ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം രണ്ടാക്കും നമ്മളെല്ലാരും പക ഹാപ്പി മാരീഡ് ലൈഫ്. படபட எந்தன் கண்ணம்மா நீ தொட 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 துடிக்குது எந்தன் நெஞ்சம்மா. ஹே சிலு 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 சிலுவென கொஞ்சம் செல்லம்மா. நான் சட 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 மழையென வந்தேன் கண்ணம்மா. திருநாள் இதுவா இதயம் தரவா உரைத்தேன் மெதுவா குஞ்சி குஞ்சி வரவா. படபட படபட படவென எந்தன் கண்ணம்மா நீ தொட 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 துடிக்குது எந்தன் நெஞ்சம்மா. ஹே சிலு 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 சிலுவென கொஞ்சம் செல்லம்மா. நான் சட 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 மழையென வந்தேன் கண்ணம்மா. ஆர்ப்பாட்டமா நீ வந்ததும் தேரோட்டமா நிகழ்காலம் நீ எனவே காதல் கூறி கைப்பிடித்து கூட்டிச் சென்றதா. சின்ன தூரில் தூரிடவே மீண்டும் இந்த வேப்ப மரம் வெட்கப்பட்டதா. இதுவே திருநாள் இதயம் தரும் நாள் ஒரே தேனது நாள் உன்னிடத்தில் மனநாள். படபட படபட படவென எந்தன் கண்ணம்மா நீ தொட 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 துடிக்குது எந்தன் நெஞ்சம்மா. ஹே சிலு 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 சிலுவென கொஞ்சம் செல்லம்மா. சட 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 மழையென வந்தேன் கண்ணம்மா. പക്ഷെ പറയാനാണെങ്കിൽ നമ്മളെ BEd ക്ലാസ്സിലെ റെപ്പായിരുന്നു, റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. ആള് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. എല്ലാവരുമായിട്ട് അങ്ങനെ ഗ്രൂപ്പോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആണ് ആള്. ക്ലാസ്സിലെ റെസ്പോൺസിബിലിറ്റി എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ BEd കഴിഞ്ഞിട്ട് 2 വർഷമായി, ഇതുവരെ ആ ഒരു ബോണ്ടിന് ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും നമുക്കൊരു ഹോപ്പ് ഉണ്ട്. ആൾ കിടിലം വൈഫ് മെറ്റീരിയൽ തന്നെയാണ് ആള്. എന്തായാലും ആൾക്കൊരു ഹാപ്പി മാരീഡ് ലൈഫ്.